മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെ ആരും ഇല്ലാതാകുമ്പോഴല്ല, നിങ്ങളുടെ എല്ലാമെന്ന് കരുതിയവരുടെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. ഭക്തരെ, എല്ലാ ബന്ധങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട്. ഒരിക്കലും ആ പരിധി മറക്കാതിരിക്കുക. നല്ല ബന്ധങ്ങളെ എന്നും ജീവിതത്തോട് ചേർത്തു പിടിക്കുക. ഒരിക്കൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. 1000 പ്രാവശ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞാലും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുന്ന സത്യത്തേക്കാൾ ഈ ലോകം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പതുക്കെ പറയുന്ന കള്ളങ്ങളായിരിക്കും. ഭക്തരെ, നിങ്ങൾ വീണു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിച്ചോ എന്നുള്ളതല്ല, നിങ്ങൾ എഴുന്നേൽക്കുമോ എന്നുള്ളതാണ് മുന്നോട്ടുള്ള യാത്രയെ നിർണയിക്കുന്നത്. നിങ്ങളുടെ സമയത്തെ നിങ്ങൾ വിലമതിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരും വിലമതിക്കില്ല. സമയവും കഴിവുകളും മറ്റുള്ളവർക്കു വേണ്ടി വിനിയോഗിക്കുന്നത് അവസാനിപ്പിക്കുക. ഒരാളെ വേദനിപ്പിക്കാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ വേദനിക്കുന്നവർക്ക് അത് എത്ര ആഴങ്ങളിൽ അനുഭവപ്പെടുമെന്നോ എങ്ങനെ ഉരുകിത്തീരുമെന്നോ എന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയ കഴിവാണ് ക്ഷമ. കാരണം മിടുക്കരായ ഒരാൾ ചെയ്യാൻ കഴിയാത്തതാണ് ക്ഷമയുള്ള ഒരാൾക്ക് നേടാനാകുന്നത്. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയൂ. ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. സ്നേഹബന്ധങ്ങൾക്കിടയിൽ കുറച്ചകലം നല്ലതാണ്. സ്നേഹം കൂടിയാലും കുറഞ്ഞാലും അവസാനം സങ്കടമാണ് ഫലം. ഭക്തരെ, ശക്തമായ ഒരു മനസ്സിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ആയതിനാൽ അതിനുവേണ്ടി ശ്രമിക്കുക. തൻ്റെ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് വിജയിക്കാനും കഴിയില്ല. ഭക്തരെ, പറഞ്ഞു മനസ്സിലാക്കുന്നതിലും നല്ലത് സ്വയമേ അറിഞ്ഞു മനസ്സിലാകുന്നതാണ്. അനുഭവങ്ങളോളം നൽകുന്ന തിരിച്ചറിവ് മറ്റാരുടെയും വാക്കുകൾക്ക് നൽകാൻ കഴിയില്ല. ഒരു കുടുംബജീവിതം നന്നായി തീരണമെങ്കിൽ പരസ്പര സഹകരണവും വിട്ടുവീഴ്ചയും ചെയ്യേണ്ടതുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഒരാളുടെ തലയിൽ മാത്രം കെട്ടിവെച്ചാൽ അത് കുറ്റപ്പെടുത്തലിന് കാരണമാകുന്നതാണ്. ഭക്തരെ, ഒരാളെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ സന്തോഷിക്കുന്ന വഴിയിൽ ഒരു തടസ്സമാവാതെ മാറി നിൽക്കാനെങ്കിലും ശ്രമിക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.